ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ സീരീസ് ആയിരുന്നു 2005 ആഷസ് സീരീസ്. ലോക ഒന്നാം നമ്പർ ടീമായ റിക്കി പോണ്ടിങ്ങിന്റെ ഓസ്ട്രേലിയയും തുടർച്ചയായി 6 പരമ്പരകളിൽ പരാജയമറിയാതെ വന്ന മൈക്കൽ വോണിന്റെ ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ എന്നും ഓർത്തുവെക്കാൻ കഴിയുന്ന ഒരു ക്ലാസിക് പിറന്നു. വിജയപരാജയങ്ങൾ മാറിമറിഞ്ഞ ആ ടെസ്റ്റ് പരമ്പരയിലെ ഓരോ ടെസ്റ്റിലേക്കും ഒരു തിരിഞ്ഞുനോട്ടമാണ് ഈ വീഡിയോ. ലോർഡ്സിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. പക്ഷേ ഇംഗ്ലണ്ട് പേസ് ബോളർ സ്റ്റീവ് ഹാർമിസിന്റെ 5 വിക്കറ്റ് പ്രകടനത്തിൽ അവർ 190 റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇംഗ്ലണ്ടിന് വേണ്ടി അരങ്ങേറ്റ മത്സരം കളിക്കുന്ന കെവിൻ പീറ്റേഴ്സൺ 57 റൺസ് നേടിയെങ്കിലും 155 റൺസിന് ഇംഗ്ലണ്ട് പുറത്തായി. 5 വിക്കറ്റ് എടുത്ത ഗ്ലെൻ മഗ്രാത്ത് ആയിരുന്നു ഓസ്ട്രേലിയയുടെ ബോളിംഗ് ഹീറോ. രണ്ടാം ഇന്നിംഗ്സിൽ മൈക്കൽ ക്ലാർക്കിന്റെ 91 റൺസിന്റെ മികവിൽ 354 റൺസ് നേടിയ ഓസ്ട്രേലിയ 419 റൺസിന്റെ കൂറ്റൻ ലീഡ് നേടി. 64 റൺസ് അടി പുറത്താകാതെ നിന്ന പീറ്റേഴ്സൺ ഇംഗ്ലണ്ടിന് വേണ്ടി പിടിച്ചു നിന്നെങ്കിലും 180 റൺസിന് ഹോം ടീം ഓൾ ഔട്ടായി. 4 വിക്കറ്റ് വീതം നേടിയ മഗ്രാത്തും ഷെയ്ൻ വോണുമാണ് ഇംഗ്ലണ്ടിനെ തകർത്തത്. അങ്ങനെ ആദ്യ ടെസ്റ്റ് 239 റൺസിന്റെ വമ്പൻ മാർജിനിൽ ഓസ്ട്രേലിയ വിജയിച്ചു. ആദ്യ ടെസ്റ്റിലെ വൻ വിജയത്തിന്റെ ആത്മവിശ്വാസമായി ഓസ്ട്രേലിയ ലക്ഷ്യമിട്ടത് 5-0 എന്ന സീരീസ് വൈറ്റ് വാഷ് ആയിരുന്നു. രണ്ടാം ടെസ്റ്റും ഓസീസ് അനായാസം ജയിക്കുമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ആവേശകരമായ ടെസ്റ്റ് എഡ്ബാസ്റ്റൺ സാക്ഷ്യം വഹിച്ചത്. ടോസ് നേടിയ ഓസ്ട്രേലിയ ബോളിംഗ് തിരഞ്ഞെടുത്തത് ഇംഗ്ലണ്ട് താരങ്ങൾക്ക് പോലും സർപ്രൈസ് ആയിരുന്നു. പ്രത്യേകിച്ച് ചാമ്പ്യൻ ബോളറായ മഗ്രാത് പരിക്കുമൂലം കളിക്കാതിരുന്ന അവസരത്തിൽ ഇംഗ്ലണ്ട് ഓപ്പണർമാരായ മാർക്കസ് ടെസ്കോത്തിക്കും ആൻഡ്രൂ സ്റ്റോസും ആദ്യ വിക്കറ്റിൽ 112 റൺസ് കൂട്ടിച്ചേർത്തു. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ടെസ്കോത്തിക് 102 പന്തിൽ 90 റൺസ് നേടി. ഇയാൻ ബെല്ലും ക്യാപ്റ്റൻ മൈക്കൽ വോണും ഉടനെ പുറത്തായെങ്കിലും പീറ്റേഴ്സനും ആൻഡ്രൂ ഫ്ലിൻറ്റോഫും തകർത്തടിച്ചു. 76 പന്തിൽ 71 റൺസ് പീറ്റേഴ്സൺ നേടിയപ്പോൾ 62 പന്തിൽ 68 റൺസ് ഫ്ലിൻറ്റോഫ് നേടി. വാലറ്റക്കാരും ചെറിയ ചെറിയ കൂട്ടുകെട്ടുകളിലൂടെ ഇംഗ്ലണ്ട് സ്കോർ 407 നയിച്ചു. ടെസ്റ്റിന്റെ ആദ്യ ദിവസം തന്നെ അത്രയും വലിയ സ്കോർ നേടിയ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയെ ഒന്നമ്പരിപ്പിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയുടെ മാത്യു ഹെഡൻ രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ 0 പുറത്തായി. പക്ഷേ പിന്നീട് ജസ്റ്റിൻ ലാംഗറും ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്ങും 88 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. പോണ്ടിങ് 61 റൺസ് എടുത്തപ്പോൾ ലാംഗർ 82 റൺസ് നേടി. മൈക്കൽ ക്ലാർക്കും ആദം ഗിൽക്രിസ്റ്റും ഒഴിച്ച് ആരും മധ്യനിരയിൽ 40 കടന്നില്ല. 49 റൺസ് നേടി ഗിൽക്രിസ്റ്റ് പുറത്താകാതെ നിന്നെങ്കിലും ഓസ്ട്രേലിയ 308 റൺസിന് പുറത്തായി. ഫ്ലിൻറ്റോഫും ആഷ്ലി ജെയിൽസും 3 വിക്കറ്റുകൾ വീതം നേടി. 99 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡുമായി രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് വേണ്ടി ഫ്ലിൻറ്റോഫ് മാത്രമാണ് പിടിച്ചിരുന്നത്. 73 റൺസ് നേടിയ ഫ്ലിൻറ്റോഫ് അവസാന ബാറ്റ്സ്മാനായി പുറത്താകുമ്പോൾ ഇംഗ്ലണ്ട് സ്കോർ 182 റൺസ് മാത്രമായിരുന്നു. 6 വിക്കറ്റ് വീഴ്ത്തിയ ഷെയ്ൻ വോണും 4 വിക്കറ്റ് നേടിയ ബ്രെഡ്ലിയുമാണ് ഇംഗ്ലണ്ട് ബാറ്റിങ്ങിനെ പിടിച്ചുകെട്ടിയത്. 282 എന്ന വിജയലക്ഷ്യമായി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ 175-8 എന്ന നിലയിൽ തകർന്നു. വിജയം കയ്യേറ്റം ദൂരത്തെത്തിയ ഇംഗ്ലണ്ടിന് വിലങ്ങുതടിയായി വീണ്ടും വോണും ലീയും എത്തി. സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻമാരുടെ ഉത്തരവാദിത്തത്തോടെ ബാറ്റ് വീശിയ രണ്ടുപേരും ഓസീസിന് വീണ്ടും പ്രതീക്ഷ നൽകി. പക്ഷേ നിർഭാഗ്യം കൊണ്ട് 42 റൺസ് നേടിയ വോൺ ഹിറ്റ് വിക്കറ്റായി പുറത്തായി. വോൺ പുറത്തായെങ്കിലും തോറ്റുകൊടുക്കാൻ ലീ തയ്യാറായിരുന്നില്ല. 11-ാമൻ മൈക്കൽ കാസ്പറോവിച്ചിനെ കൂട്ടുപിടിച്ച് ലീ സ്കോർ ബോർഡ് ചലിപ്പിച്ചു. അങ്ങനെ പരാജയത്തിന്റെ വക്കിൽ നിന്ന് വിജയത്തിലേക്ക് ഓസ്ട്രേലിയ നീങ്ങുന്നുവെന്ന് തോന്നി. ഓസീസ് ഇന്നിംഗ്സിന്റെ 65-ാം ഓവറിന്റെ ആദ്യ പന്തിൽ ലീ സിംഗിൾ നേടുമ്പോൾ വിജയത്തിന് വെറും 3 റൺസ് അകലെയായിരുന്നു അവർ. 43 റൺസുമായി ലീയും 20 റൺസുമായി കാസ്പറോവിച്ചും ക്രീസിൽ. പക്ഷേ ഹാർമിസിനെറിഞ്ഞ 3-ാം പന്ത് 11-ാം നമ്പർ ബാറ്റ്സ്മാന് നേരിടാവുന്നതിനേക്കാൾ ബുദ്ധിമുട്ടേറിയതായിരുന്നു. ബോളിന്റെ പാത്തിൽ നിന്ന് മാറാൻ കാസ്പറോവിച്ച് ശ്രമിച്ചെങ്കിലും ഗ്ലവിൽ തട്ടി കീപ്പർ ഗെരൻ ജോൺസിന് ക്യാച്ച് നൽകി കാസ്പറോവിച്ച് പുറത്തായി. വിജയപരാജയങ്ങൾ മാറിമറിഞ്ഞ മാച്ചിൽ 2 റൺസിന് ഇംഗ്ലണ്ട് ജയിച്ചു. 79 റൺസ് വഴങ്ങി 4 വിക്കറ്റ് നേടിയ ഫ്ലിൻറ്റോഫ് ആയിരുന്നു ഈ ഇന്നിംഗ്സിലും ഇംഗ്ലണ്ടിന്റെ ഹീറോ. മാച്ചിൽ 141 റൺസും 7 വിക്കറ്റ് നേടിയ ഫ്ലിൻറ്റോഫ് തന്നെയായിരുന്നു കളിയിലെ താരം. ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ക്യാപ്റ്റൻ മൈക്കൽ വോണിന്റെ ഉജ്ജ്വല സെഞ്ചുറിയുടെ മികവിൽ ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ 444 റൺസ് നേടി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഓസീസിന് ബാറ്റിംഗ് തകർച്ച നേരിട്ടെങ്കിലും 90 റൺസ് നേടിയ ഷെയ്ൻ വോൺ അവരെ 302 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് നയിച്ചു. 142 റൺസിന്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് വേണ്ടി ഓപ്പണർ ആൻഡ്രൂ സ്ട്രോസ് സെഞ്ചുറി നേടി. സ്ട്രോസിന്റെ മികവിൽ 250-6 എന്ന സ്കോറിൽ ഇംഗ്ലണ്ട് ഡിക്ലെയർ ചെയ്യുകയും
423 എന്ന വിജയലക്ഷ്യം ഓസ്ട്രേലിയയ്ക്ക് നൽകുകയും ചെയ്തു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ റിക്കി പോണ്ടിംഗ് ഒരറ്റത്ത് പിടിച്ചിരുന്നെങ്കിലും 182-5 എന്ന നിലയിൽ അവർ തകർന്നു. പോണ്ടിംഗ് യുവതാരം മൈക്കൽ ക്ലാർക്കുമൊന്നിച്ച് 81 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും സൈമൺ ജോൺസിൻ്റെ മനോഹരമായ പന്തിൽ ക്ലാർക്ക് പുറത്തായി. ഗില്ലസ്പി വന്നതുപോലെ പോയെങ്കിലും ഷെയ്ൻ വോൺ രണ്ടാം ഇന്നിംഗ്സിലും നന്നായി ബാറ്റ് ചെയ്തു. 34 റൺസ് നേടിയ വോൺ പോണ്ടിങ്ങിന് മികച്ച പിന്തുണ നൽകി. ഓസീസ് സമനില നേടും എന്നുറപ്പിച്ച സമയത്ത് വോണും പോണ്ടിങ്ങും പുറത്തായി. 156 റൺസ് നേടിയ പോണ്ടിംഗ് ക്യാപ്റ്റൻ്റെ ഇന്നിംഗ്സാണ് കളിച്ചത്. പക്ഷേ കളി തീരാൻ 4 ഓവർ മാത്രമുള്ളപ്പോൾ ഹാർമിസന്റെ പന്തിൽ പോണ്ടിംഗ് പുറത്തായി. ബാറ്റിംഗ് തീരെ വശമില്ലാത്ത മക്ഗ്രാത്ത് ബ്രെഡ്ലിയുടെ കൂടെ പിടിച്ചു നിൽക്കില്ല എന്ന് കരുതിയ ഇംഗ്ലണ്ട് തുടർച്ചയായ രണ്ടാം വിജയം സ്വപ്നം കണ്ടു. പക്ഷേ ലീയും മക്ഗ്രാത്തും കൂടി ഓസീസിനെ സമനിലയിലേക്ക് നയിച്ചു. സമനില കൊണ്ട് തൃപ്തരാകുന്നവരല്ല അന്നത്തെ ഓസ്ട്രേലിയൻ ടീം. പക്ഷേ ഈ മാച്ച് സമനിലയിലായത് അവർ ആഘോഷിച്ചു. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ടിന് വേണ്ടി ടെസ്കോത്തിക്കും സ്ട്രോസും സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്തി. കൂടാതെ ക്യാപ്റ്റൻ മൈക്കൽ വോണും കീപ്പർ ഗെറൈൻ ജോൺസും അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ സെഞ്ചുറി നേടിയ ഫ്ലിൻഡോഫ് ആയിരുന്നു ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് ഹീറോ. ഇവരുടെ മികവിൽ 477 എന്ന കൂറ്റൻ സ്കോർ ഇംഗ്ലണ്ട് നേടി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഓസ്ട്രേലിയ 218 റൺസിന് പുറത്തായി. 44 റൺസ് വഴങ്ങി 5 വിക്കറ്റ് വീഴ്ത്തിയ സൈമൺ ജോൺസാണ് ഓസീസ് ബാറ്റിംഗ് നിരയുടെ നടുപൊടിച്ചത്. 47 റൺസ് എടുത്ത ബ്രെഡ്ലി ആയിരുന്നു ഓസീസ് ടോപ്പ് സ്കോറർ. 259 റൺസ് ലീഡ് വഴങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് ഫോളോ ഓൺ വഴങ്ങേണ്ടി വന്നു. ആദ്യ ഇന്നിംഗ്സിലെ ബോളിംഗ് ഹീറോ സൈമൺ ജോൺസ് പരിക്ക് മൂലം വെറും 4 ഓവർ എറിഞ്ഞതിനു ശേഷം പുറത്തു പോകേണ്ടി വന്നത് ഇംഗ്ലണ്ടിന് തിരിച്ചടിയായി. ഹെയ്ഡൻ 26 റൺസ് എടുത്ത് പുറത്തായെങ്കിലും സഹ ഓപ്പണർ ലാങ്ങർ 61 റൺസ് നേടി. 48 റൺസുമായി ക്യാപ്റ്റൻ പോണ്ടിംഗ് നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡർ ഗാരി പ്രാറ്റ് പോണ്ടിങ്ങിനെ റണ്ണൌട്ടാക്കി. പിന്നീട് മൈക്കൽ ക്ലാർക്കിൻ്റെയും സൈമൺ കാറ്റിജിൻ്റെയും അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ ഓസ്ട്രേലിയ 387 റൺസ് നേടി. ആദ്യ ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ ഭീമമായി ലീഡ് വഴങ്ങിയുകൊണ്ട് ഇംഗ്ലണ്ടിൻ്റെ വിജയലക്ഷ്യം വെറും 129 റൺസായിരുന്നു. പക്ഷേ വിചാരിച്ച പോലെ ഇംഗ്ലണ്ടിൻ്റെ കാര്യങ്ങൾ എളുപ്പമല്ലായിരുന്നു. ബ്രെഡ്ലിയും ഷെയ്ൻ വോണും ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ വെള്ളം കുടിപ്പിച്ചു. 57-4 എന്ന നിലയിൽ തകർന്ന ഇംഗ്ലണ്ടിന് വേണ്ടി പീറ്റേഴ്സനും ഫ്ലിൻഡോഫും കുറച്ചുനേരം പിടിച്ചു നിന്നെങ്കിലും വിജയലക്ഷ്യത്തിന് 13 റൺസ് അകലെ എല്ലാ സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻമാരും പുറത്തായി. ഓസ്ട്രേലിയ വിജയം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. പക്ഷേ ബോളർമാരായ ആഷ്ലി ജെയിൽസും മാത്യു ഹോഗാർഡും കൂടി ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് നയിച്ചു. ഫ്ലിൻഡോഫ് ആയിരുന്നു പ്ലെയർ ഓഫ് ദി മാച്ച്. ഓവലിൽ നടന്ന അവസാന ടെസ്റ്റിൽ ആഷസ് നിലനിർത്താൻ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടത് വിജയമായിരുന്നു. എന്നാൽ 2-1 ലീഡ് ചെയ്തിരുന്ന ഇംഗ്ലണ്ടിന് സമനില മതിയായിരുന്നു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ആൻഡ്രൂ സ്റ്റോസിന്റെ സെഞ്ചുറിയുടെയും ഫ്ലിൻഡോഫിന്റെ അർദ്ധ സെഞ്ചുറിയുടെയും മികവിൽ ഇംഗ്ലണ്ട് 373 റൺസ് നേടി. 6 വിക്കറ്റ് നേടിയ ഷെയ്ൻ വോൺ ആണ് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി തിളങ്ങിയത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഓസീസിന് വേണ്ടി ഓപ്പണർമാരായ ഹെയ്ഡനും ലാങ്ങറും സെഞ്ചുറി നേടി. ലാങ്ങർ 105 റൺസ് നേടിയപ്പോൾ ഹെയ്ഡൻ 138 റൺസ് നേടി. പക്ഷേ അതിനുശേഷം വന്ന ആരും പിടിച്ചു നിന്നില്ല. 5 വിക്കറ്റുമായി ഫ്ലിൻഡോഫ് വീണ്ടും ഇംഗ്ലണ്ടിന് വേണ്ടി മികച്ച പ്രകടനം നടത്തി. 6 റൺസ് ലീഡ് നേടിയ ഇംഗ്ലണ്ടിന്റെ ആദ്യ വിക്കറ്റ് സ്കോർ ബോർഡ് 2 നിൽക്കുമ്പോൾ വീണു. 5-ാം ദിവസം കളി തുടങ്ങുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ലീഡ് 40 റൺസായിരുന്നു. പറ്റാവുന്നിടത്തോളം സമയം ബാറ്റ് ചെയ്ത് സമനിലയ്ക്ക് ശ്രമിക്കാനായിരുന്നു ഇംഗ്ലണ്ട് പ്ലാൻ. പക്ഷേ ഷെയ്ൻ വോൺ വീണ്ടും ഇംഗ്ലണ്ടിന് വിലങ്ങുതടിയായി. 199-7 എന്ന നിലയിൽ ഇംഗ്ലണ്ട് തകർന്നു. പക്ഷേ ഒരറ്റത്ത് കെവിൻ പീറ്റേഴ്സൺ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശി. 15-4 7-6 അടിച്ച പീറ്റേഴ്സൺ 158 റൺസ് നേടി. ആഷ്ലി ജെയിൽസിൻ്റെ കൂടെ 150 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കിയ പീറ്റേഴ്സൺ പുറത്താകുമ്പോൾ 308 ടീം സ്കോർ. പീറ്റേഴ്സൺ പോയതിനു ശേഷം പിടിച്ചു വന്ന ജെയിൽസ് 159 പന്തിൽ 59 റൺസ് നേടി. 35 പന്ത് നേരിട്ട ഹോഗാർഡ് 4 റൺസുമായി പുറത്താകാൻ നിന്നു. ഇംഗ്ലണ്ട് 335 റൺസിന് പുറത്തായെങ്കിലും വെളിച്ചക്കുറവ് മൂലം 1 ഓവർ മാത്രമാണ് ഓസീസിനെ ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ മത്സരം സമനിലയിൽ അവസാനിക്കുകയും 16 വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ട് ആദ്യമായി ആശ സ്വന്തമാക്കുകയും ചെയ്തു. ഇനി ഇങ്ങനെ ഇത്രയും മനോഹരമായ ഒരു സീരീസ് ഉണ്ടാകുമോ? കാലം എത്ര കഴിഞ്ഞാലും ക്രിക്കറ്റിൻ്റെ ചരിത്ര താളുകളിൽ തങ്കലിപിയിൽ തന്നെ ഉണ്ടാകും ഈ ആഷസ് പരമ്പരയും അതിലെ ആവേശകരമായ മത്സരങ്ങളും.